ജോർജിയൻ ഡയറി പാർട്ട് 3. ഞങ്ങൾ ഇന്ന് ജോർജിയയുടെ ഫാർ നോർത്തിലുള്ള മൗണ്ടനുകളിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഐസുകൾ കൊണ്ട് നിറഞ്ഞ കസ്കസ് പർവ്വതനിരകളാണ് അവിടുത്തെ പ്രത്യേകത. തിബിലിസി പട്ടണത്തിൽ നിന്ന് മനോഹരമായ ഗ്രാമങ്ങളിലൂടെ 150 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞങ്ങൾ ഈ പർവ്വത നിരകളിലെത്തിയത്. ഐസ് കൊണ്ട് മൂടപ്പെട്ട ഈ പർവ്വത നിരകൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. തണുപ്പ് കാലത്ത് 5 മീറ്ററോളം കനത്തിൽ ഐസുകൾ നിറയുന്ന ഈ പ്രദേശം ഇപ്പോഴും നല്ല ഐസ് മൂടിയ അവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 2500 ഉയരത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായി ഐസുകളാൽ നിറയപ്പെട്ട പർവ്വത നിരകളാണ് ഇവിടെ. മറ്റ് സസ്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, രണ്ടു വശവും ഐസ് കട്ടകൾ മാത്രം. സ്കൂളിൽ വെച്ച് ഭൂമിശാസ്ത്രത്തിൽ നമ്മൾ പഠിച്ച കോക്കസസ് മൗണ്ടൻസ് നമ്മുടെ മുമ്പിൽ കണ്ടപ്പോൾ വളരെ വളരെ സന്തോഷം തോന്നി. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കോക്കസസ് മൗണ്ടനിലൂടെ ഒരു യാത്ര, അതും നിറഞ്ഞ ഐസിലൂടെ ഉള്ള ഒരു യാത്ര, ആ ഐസ് വാരി എറിഞ്ഞ് കളിക്കാൻ കിട്ടിയ അവസരം ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായി മാറി. ആയിരക്കണക്കിന് ട്രക്കുകൾ റഷ്യയിലേക്ക് പോകാൻ കാത്തുകിടക്കുന്ന ആ ആർമി റൂട്ടിൽ നിന്നും ഐസ് മലകളിലെ യാത്രകൾ മതിയാക്കി ഞങ്ങൾ ട്രിനിറ്റി ചർച്ചിലേക്ക് തിരിക്കുന്നു. വളരെ മനോഹരമായ, വളരെ പുരാതനമായ, ചരിത്രമുറങ്ങുന്ന
ഓർത്തഡോക്സ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങളായ മൊണാസ്ട്രികളും കത്തീഡ്രലുകളും ചർച്ചുകളും കൊണ്ട് നിറഞ്ഞ ജോർജിയ എന്ന ഭൂമിയിലൂടെ ഉള്ള ഞങ്ങളുടെ യാത്ര വീണ്ടും ഒരു ട്രിനിറ്റി ചർച്ചിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ദ ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ തിബ്ലിസി വളരെയധികം പുഷ്പങ്ങളും സസ്യങ്ങളും കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു വളരെ വിശാലമായ ഒരു കോമ്പൗണ്ടാണ് ദ ഹോളി ട്രിനിറ്റി കത്തീഡ്രലിനുള്ളത്. മനോഹരമായ ഈ ഭൂമിയിൽ ശാന്തസുന്ദരമായ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ അവസരം തന്ന സർവേശ്വരൻ